Hi friends, welcome to Shamna's Kitchen and Craft. I am going to a coffee candy recipe. That is a coffee candy. We have a bubble combo. That is a type of candy. We have to try it. That is why we have a mold of butter paper. Now, I have a gas top. I have a pan. I have a cup of water. I have a spoon. 1 tablespoon corn flour ഓടെ ഇട്ട് കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം corn flour നമുക്ക് ഒരുപാട് കുറുകി വരണ്ട ഒന്ന് പാൽ ഒന്ന് കട്ട് ചെയ്യാവൂല ആ ഒരു കൺസിസ്റ്റൻസി മതി ഇനി ഒരു പാനിലേക്ക് ഒരു 3 ടേബിൾസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം അതിലേക്ക് ഒരു ടേബിൾസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കാം അപ്പോൾ ഒരുപാട് കരിച്ചളയില ഒരു മീഡിയം ഒരു കളർ വരുമല്ലോ ആ സമയത്ത് 2 ടേബിൾസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കാരമലൈസ്ഡ് സോസ് ആക്കി എടുക്കണം എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ പാലിന്റെ മിക്സും കൂട നമുക്ക് ഇതിലേക്ക് ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം ഇതൊന്നും നന്നായിട്ട് കുറുകി വന്ന ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ അതുവരെ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം ഈ സമയത്ത് മധുരമൊക്കെ നോക്കിക്കൊണം ഞാൻ ഇവിടെ 2 ടേബിൾസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കണം 2 ടേബിൾസ്പൂൺ കോഫി ഞാൻ കുറച്ച് അകലം വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പം അതുകൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വീണ്ടും ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുറുകിയെടുക്കണം ഒരു ഒരു ക്യാൻഡിയുടെ കൺസിസ്റ്റൻസി വരണം അതുവരെ ഇതുപോലെ ഇങ്ങനെ തന്നെ ഇട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം അപ്പോൾ ഏതാണ്ടൊക്കെ ആയി വന്നിട്ടുണ്ട് നമുക്കിപ്പം പരുവായോ എന്നറിയാൻ വേണ്ടി ഒരു ഗ്ലാസ്സിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ നിന്ന് ഒരു നുള്ളിട്ട് കൊടുക്കാം അപ്പം നമ്മൾ കൈ വെച്ചെടുക്കുമ്പോൾ അതിങ്ങനെ നമ്മുടെ കയ്യിൽ ആ ഒരു ക്യാൻഡിയുടെ പരുവത്തിൽ ഇങ്ങനെ എടുത്ത് വരണമെങ്കിൽ നമ്മൾ അതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ഈ സമയത്ത് നമുക്ക് 1 ടേബിൾസ്പൂൺ ബട്ടർ കൂടെ ഇട്ട് ഒന്ന് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ആ ബട്ടറിൽ കിടന്ന് നമ്മുടെ ക്യാൻഡിയൊക്കെ നല്ല ഇതായിട്ടൊന്ന് ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവം വരണം ആ സമയമാണ് നമ്മുടെ ക്യാൻഡി പെർഫെക്റ്റ് ആവുന്നത് ഇപ്പോഴും ഞാൻ ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചേക്കുന്ന പാനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ചൂടോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം ആ ഒരു എത്ര നമ്മുടെ ക്യാൻഡി എത്ര കട്ടി വേണം അതനുസരിച്ച് നമുക്കൊന്ന് ഫ്ലാറ്റാക്കി ഇട്ട് കൊടുക്കാം എന്നിട്ട് ഒരു ഫ്രിഡ്ജിലേക്ക് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അപ്പോൾ നല്ല ബബിൾക്കം പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ വന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നൈഫുണ്ടല്ലോ അതിൽ കുറച്ച് വെള്ളം ഒന്ന് തടവി കൊടുക്കുക എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കൈ ശകലം വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ട് വരും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിയിരിക്കും പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഇങ്ങനെ ബബിൾ ഗം പോലെയൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അടിപൊളി കോഫി ക്യാൻഡിയാണ് അതുകൊണ്ടാണ് നമ്മൾ ചൗ ചൗ കോഫി ക്യാൻഡി എന്നിട്ടേക്കുന്നത് എൻ്റെ പേര് തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം താങ്ക് യു ഫോർ വാച്ചിങ്